Hello friends, I am going to show you a guacamole recipe. This is corn chips. I am going to show you a flavor. I am going to show you a dip. I am going to show you toast in the wood. You know, in Karika, Namalda, Madre Lata, Hamlander in salt biscuit in the cup parade. Other little dip pay the Karika, pay corn chips in Lingalum, and coriander leaves. The inky Mexican coriander leaves all other goody Karika, pinna manga, manga serve the pinker. Manga season, I tell another little manga serthondaki, other than the little chain among a part of the manga that don't let to boom. Very edibum, polyim, a lawler recipiana. She the avocado and ill were the panjasari and parimotita avocado shaker. A lot of them on dark and the edicum. Avinci and the part of the monkey to the tip. Into the naranga ratisha to let. Carry on an arrogant eater. Tomato, onion, and the two bowl. In the good app. The three gunola than a brother. Palido Buick in the la in order to Istalima and can the search it under. Not let a friend do on the Independent and Ducky. One of you and you and the cholesterol of one carrying the Southern Lenman and Mighty Witch. One of three kaichoga. I can't eat a para. After the Kaishinipo, I can list to a garden, Narigim, the Pithin Dakanagan another Yankanica. End the pay were the little green chilli matrolo, green chilli naringa. Pithlerning chilli flakes at up. Namka Engin and Dakanan Noka. And Mangit on Dakana Prathen Karnakin the Lana, Manga Serda Titanita, Lichartandi. Thakali manager come with a salad, but the other lay the salad, learning the avocado slice the charcam. Already good order them will appear to let it recipe and a pumpkin no come taking on dagger then. Guacamole and dacanate in the cavern and noca avocado pen underneath the tender rhythm part of the red color le pachamala green and yellow would come red at the end of the chapa the lip at the cana but cadica the matta metal pen. Red onion, lime or lemon, up. Pinna vaniyil kochche olive oil. Pinna vaniyil charkaanu na kurumalagodi, spring onion, tomato. Thoru salad akumre. Ni charkaam charkaariya ka ishtamala. Niyan thella irinje thete thora thete kanchele thanginin rakane na. The selective venom in canate. The Pachavancho chalum pet on the falcum. The Parthono canate in a Padium the color of the Kerapa Ullum Kartu Murkan Noka in Adiano Watam Varea English Toler Joe here another. And then you don't. I'm going to twist it.
എടുക്കുക. എന്നിട്ട് ഈ കുരു ഇതിൽ നിന്ന് നമുക്കത് എടുക്കുമ്പോൾ അത് മൊത്തം ഒരു ബുദ്ധിമുട്ടാണ്. അത് കത്തി വെച്ചിട്ട് ഇങ്ങനെ മുറിക്കുമ്പോൾ ആ കുരു എടുക്കാൻ പറ്റും. എന്നിട്ട് ഇതിങ്ങനെ വരയാ, തൊലി തൊലി മുറിയാതെ നോക്ക്. ഇപ്പൊ സ്ലൈസ് ചെയ്ത് മതിയെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ട് മുറിക്കിയത് എനിവേ ഫോക്ക് വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കാൻ പോവാണ്. ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എന്നിട്ടൊരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ ഉള്ളിൽ നിന്നൊരു ഒട്ടും വേസ്റ്റ് ചെയ്യാതെ വടിച്ച് ഇങ്ങനെ എടുക്കുക. വലുതായിട്ട് മുഴുവനോടെ കിട്ടണമെങ്കിൽ ഇതിങ്ങനെ തന്നെ സ്കൂപ്പ് ചെയ്തെടുക്കുക. ഇങ്ങനെ എല്ലാം ചെയ്ത് നല്ല ഭംഗിയായിട്ടൊക്കെ വെക്കാൻ നല്ലതാണ്. സാലഡിന് വലിയ പീസായിട്ടുള്ള സാലഡിനൊക്കെ വേണമെങ്കിൽ ഇതിങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് വെറുതെ ഇടാം. ഇതിപ്പോൾ നമ്മൾ ഉടച്ചെടുക്കാനുള്ളതാണ്. ഞാനിതിങ്ങനെ തന്നെ ഇടുന്നത് നേരത്തെ കാണിച്ചതെന്നേ ഉള്ളൂ. രണ്ടു വിധത്തിലും കട്ട് ചെയ്യാൻ നല്ലത്. അതായത് ശരിക്കും വടിക്കുക. ഏവക്കയുടെ ഓയിലും ഒക്കെ ഭയങ്കര ഗുണമാണ്. എനിക്കൊന്ന് സീഡിൻ്റെ മുകളിൽ നിന്നോ സ്കിന്നിൻ്റെ ഇടയിൽ നിന്നൊക്കെയാണ് ഇങ്ങനെ എടുക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ മാക്സിമം അത് സ്കൂപ്പ് ചെയ്തെടുക്കാൻ നോക്കാം. നമ്മളിത് ഫോക്ക് വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് അവക്കാട ഉണത് ഒട്ടും നിറമൊന്നും മാറിയിട്ടില്ല. നല്ല ഗ്രീൻ തന്നെയായിരുന്നത്. അതൊന്നിങ്ങനെ ഉടച്ചെടുത്തു. പിന്നെ തക്കാളി ഞാൻ അതിൻ്റെ കുരു കളഞ്ഞിട്ട് ചെറുതായിട്ട് മുറിച്ചെടുത്തു. സവോള, സ്പ്രിംഗ് അണിയൻ, ഞാൻ പറഞ്ഞ തക്കാളിയും സ്പ്രിംഗ് അണിയനും നിർബന്ധമില്ല. പിന്നെ ഞാൻ പറയാൻ തരുന്നൊരു കാര്യം, മല്ലിയില, മല്ലിയില ഇതിൻ്റെ കൂടെ നന്നായിട്ട് പോകും. എന്തായാലും ഫ്രഷ് ഇല്ല, ഞാൻ ഇത് ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. പിന്നെ ഉപ്പ്, കുരുമുളക് പൊടിയും ഓപ്ഷണലാണ്. ഇച്ചിരി ഒലിവ് ഓയില്. പിന്നെ നമ്മുടെ മെയിൻ സാധനം നാരങ്ങനീര്. നാരങ്ങനീര് തീർച്ചയായിട്ടും വേണം. നാരങ്ങനീര് ചേർത്തില്ലെങ്കിൽ ഇതിൻ്റെ നിറം പെട്ടെന്ന് പോകും, കറുത്തു പോകും. അപ്പോൾ നാരങ്ങനീരും ഉപ്പും ആദ്യം തന്നെ ചേർക്കാം. നാരങ്ങനീര് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ. ഉപ്പ്, ചോപ്ഡ് അണിയൻ, മല്ലിയില, അത് ഗ്രീൻ ചില്ലി, ഇതെല്ലാമാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഞാൻ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത്, അതായത് നാരങ്ങനീര്, ഉപ്പ്, പിന്നെ റെഡ് അണിയൻ, ഗ്രീൻ ചില്ലി, കൊറിയാണ്ടർ ലീവ്സ്. കൊറിയാണ്ടർ ലീവ്സും നിർബന്ധമില്ല, പക്ഷേ രുചിയാണ് അത് ചേർത്ത് കഴിഞ്ഞാൽ. അത് ഇഷ്ടമില്ലാത്തവർക്ക് മാറ്റാം. ഗ്രീൻ ചില്ലിക്ക് പകരം വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം. എനിക്ക് അതിലും ഇഷ്ടം ഗ്രീൻ ചില്ലിയുടെ ടേസ്റ്റ് വരുമ്പോഴാണ്. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിൽ നമ്മുടെ സ്പ്രിംഗ് അണിയും കുറച്ച് ചേർത്ത് കൊടുക്കാം. അതിന് നല്ല ഓപ്ഷനിലാണ്. ഇപ്പോൾ നമ്മുടെ ഗോക്കമോളി ശരിയായിട്ടുണ്ട്. ഇത് ഒരു ഡിപ്പായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ചപ്പാത്തിയെല്ലാം നല്ല ക്രിസ്പി ആയിട്ട് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അത് വേണമെങ്കിൽ അത് ഒന്നിച്ച് കഴിക്കാം. ചിപ്സിൻ്റെ കൂടെ നന്നായിട്ട് പോവും. ഹോം മെയ്ഡ് ചിപ്സ് ആയിരിക്കും നല്ലത്. ഇവിടെ കോൺ ചിപ്സ് കിട്ടും. കോൺ ചിപ്സ് ഇതിൻ്റെ കൂടെ നല്ലതാണ്. ഇതൊരു മെക്സിക്കൻ ഇതാണല്ലോ. പിന്നെ കോൺ ചിപ്സൊക്കെ നന്നായിട്ട് പോവും. ഇത് നമുക്ക് കുറച്ചിങ്ങനെ ഡിപ്പായിട്ട് മാറ്റി വയ്ക്കാം. അതിൽ നമ്മുടെ സ്പ്രിംഗ് അണിയനും
സ്പ്രിംഗ് ഒനിയൻ കുറച്ച് ചേർത്തിട്ടുണ്ട്, ടൊമാറ്റോ ചേർത്തില്ല. ഇനിയിപ്പോൾ ടൊമാറ്റോയും ബാക്കിയുള്ള സ്പ്രിംഗ് ഒനിയനും ചേർത്തത് ഇപ്പോൾ ഒരു സാലഡായിട്ട് സെർവ് ചെയ്യാം. അതിൻ്റെ കൂടെ കുറച്ചും കൂടി ഒരു ഒലിവ് ഓയിലൊക്കെ ചേർത്ത് കൊടുക്കുക. ഒലിവ് ഓയിൽ ചേർത്ത് കൊടുത്താൽ അത് കറുത്ത് പോകാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതിപ്പോൾ നമുക്ക് നേരത്തെ ഉണ്ടാക്കി വയ്ക്കാം ഇടിപ്പ് പോലത്തെ. പക്ഷെ തക്കാളി ചേർക്കണി ലാസ്റ്റ് മിനിറ്റ് സെർവ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ചേർക്കുന്നതായിരിക്കും നല്ലത്. തക്കാളിക്ക് പകരം ചിലർ സ്ട്രോബെറി ചേർക്കും, മാംഗോ ചേർക്കാം. മാംഗോ ആകുമ്പോൾ അവക്കാഡോ ഇത്രയും മുടക്കേണ്ട. മാംഗോ എന്ന് വെച്ചാൽ നല്ല പഴുത്ത മാങ്ങ, നല്ല ടേസ്റ്റ് ആണ് ഇതിൻ്റെ കൂടെ. അപ്പോൾ കുറച്ചും കൂടി മല്ലിയില ഇടാം. മല്ലിയില വളരെ രുചിയാണ് ഇതിൻ്റെ കൂടെ, പക്ഷെ നിർബന്ധമില്ല. കുരുമുളക് പൊടി, ചില്ലി ഫ്ലേക്സ്, അത് നല്ലത്. നമ്മുടെ കരിമുളകില്ലേ, അത് എപ്പോഴും ഞങ്ങളുടെ കൂടെ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര ഗുണമുള്ളതാണ്, ഒത്തിരി ഒത്തിരി ഗുണങ്ങളുണ്ട്. അതൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അവക്കാഡോൻ്റെ ഗുണം. ഇപ്പം നാട്ടിലൊക്കെ നോർക്കുണ്ട്, നാട്ടിൽ നിന്ന് ഒരു ഫ്രണ്ട് വന്നപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നു ഡിപ്പായിട്ട്, കുറേ വെജിറ്റബിൾസ്, ക്യാരറ്റ്, ക്യൂക്കുംബർ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ട് ഓർത്തേക്കും. അയ്യോ ഇത് കൊളസ്ട്രോൾ മാറാനുള്ള സാധനമല്ലേ, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർക്കും ഇതിൻ്റെ ടേസ്റ്റ് വൺസ് ഇഷ്ടമായി കഴിഞ്ഞാൽ ഇത് എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ലതായിട്ട് തോന്നും. ഇപ്പം ഇത് സാലഡായിട്ട് ഇതിൻ്റെ കൂടെ വേറെയും വെജിറ്റബിൾസ്, ക്യൂക്കുംബറോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. അങ്ങനെയും സെർവ് ചെയ്യാം. ഇതിൽ ഉപ്പ് നാരങ്ങയൊക്കെ പറ്റി വെച്ചാൽ നന്നായിട്ട് നാരങ്ങ നീരെല്ലാം ഉണ്ടെങ്കിൽ ഒരു ഒന്ന് രണ്ട് ദിവസമൊക്കെ ഫ്രിഡ്ജിലൊക്കെ ഇടൂടാതിരുന്നോളൂ. നേരത്തെ ഉണ്ടാക്കി വെക്കണമെങ്കിൽ ഉണ്ടാക്കി വയ്ക്കാം. ഇത് അധികം ദിവസം ഇരുന്ന് പഴുത്ത് കഴിഞ്ഞാലും നിറം പോകും. അപ്പോൾ ഇത്തിരി പഴുത്ത് തുടങ്ങുമ്പോൾ തന്നെ വേണമെങ്കിൽ ഇങ്ങനെ ആക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം. നാരങ്ങ നീര് നന്നായിട്ട് ചേർക്കുക.